ഹലോ ഫ്രണ്ട്സ്, മിസ് കിച്ചൻവേലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെ മുന്നിൽ വന്നിരിക്കുന്നത് നമ്മുടെ ചിക്കൻ്റെ ഒരു ഗോവൻ റെസിപ്പിയുമായിട്ടാണ്. ചിക്കൻ കാഫ്രോൾ എന്നാണ് ഇതിന് പറയുന്നത്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കുന്ന ചിക്കൻ, ബേസിക്കലി ഇതൊരു ചിക്കൻ ഫ്രൈ ആണ്. ദെൻ നമുക്കത് ഗ്രേവി ആയിട്ടും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ ഗ്രേവി വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി ചാക്കി വെച്ച് ഗ്രേവി ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ അത് കാണിക്കാം എങ്ങനെയാണെന്ന്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കാം അത്. അപ്പോൾ അതിന് വേണ്ടത് നമുക്ക് ആദ്യം മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മല്ലിയിലയാണ്. അപ്പോൾ ഒരു രണ്ട് പിടി മല്ലിയില ഞാനിവിടെ എടുത്തിട്ടുണ്ട്. കുറേയേറെ മല്ലിയിലയാണ് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. നമുക്കിവിടെ കുറച്ച് സ്പൈസസും കൂടെ വേണം ഈ മല്ലിയിലയുടെ കൂടെ ഇടാനായിട്ട്. ഞാനൊരു കുറച്ച്, അതായത് കുറച്ച് നമ്മുടെ കുരുമുളക് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഹോൾ കുരുമുളകാണ് വേണ്ടത്. പിന്നെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് 2-3 ഏലക്ക, 2 ഗ്രാമ്പു, പിന്നെ നമുക്ക് 2 കറുവാപ്പട്ട, ഒരു വലിയ ബേ ലീഫ് അല്ലെങ്കിൽ 2 ബേ ലീഫ്, നാരങ്ങ ഇത്രയും വേണം, ഇഞ്ചി വെളുത്തുള്ളി. അപ്പോൾ ഇത്രയും ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത്. നമുക്കിതെല്ലാം കൂടെ ചേർത്ത് ഇതിനെ ഒന്ന് അരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. നമുക്കിതിനെ നല്ലൊരു ഫൈൻ പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ വെള്ളം ഒന്നും ചേർക്കാനേ പാടില്ല, നമ്മൾ നാരങ്ങാ നീര് ചേർക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ നാരങ്ങാ നീരിൽ തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കുറച്ച് ഗ്രീൻ ചില്ലീസ് നമുക്കിടാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 5-6 ഗ്രീൻ ചില്ലീസ് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനെടുക്കാം. നമ്മൾ ഓൾറെഡി കുരുമുളകും ഇടുന്നുണ്ട്. കുരുമുളക് അതേപോലെ തന്നെ ഇടുക. പൊടിച്ച കുരുമുളകിനെക്കാട്ടിലും കുരുമുളക് അതേപോലെ തന്നെ ഇടുന്നതായിരിക്കും നല്ലത്. പിന്നെ ഞാനിപ്പോൾ തന്നെ ഈ ഒരു കഷ്ണത്തിലുള്ള കറുവാപ്പട്ട ഇട്ടിട്ടുണ്ട്. പിന്നെ 3 ഏലക്ക, 2 ഗ്രാമ്പു. പിന്നെ നമുക്കിതിനകത്തോട്ട് നാരങ്ങാ നീര്, നാരങ്ങാ നീരിലാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. നമ്മളുടെ 1 ടീസ്പൂൺ 1 ടീസ്പൂൺ ഇഞ്ചിയുടെ പേസ്റ്റും 1 ടീസ്പൂൺ വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടെ നമുക്കിതിനകത്തോട്ട് ഇട്ടു. ഇതിനൊരു ഫൈൻ പേസ്റ്റാക്കി ഇതിനെ ഒന്ന് അരച്ചിട്ട് ഓടി വരാം. ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ പേസ്റ്റ് നമ്മൾ അരച്ചെടുത്തിരിക്കുകയാണ് അല്ലേ. നമ്മൾ അരച്ചെടുത്തു. അതേസമയം നമ്മുടെ ചിക്കനെ നമ്മൾ നന്നായിട്ടൊന്ന് വരഞ്ഞ്, ഇതുപോലെ വരഞ്ഞ എല്ലാ ചിക്കൻ പീസസും. ഞാനിപ്പോൾ ഇവിടെ തൈയുടെ പീസസ്സാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സപ്പ് ചെയ്യാം, ലെഗ്സ് തൈസോ അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എടുക്കാം. ഇതെല്ലാം വരഞ്ഞ് വെച്ചിട്ട് നമ്മളിതിലോട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ കുറച്ചിട്ട് കൊടുക്കുക. നിങ്ങൾ മെഷ്യൂർ ചെയ്യണം നിങ്ങളിതിനകത്ത് ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവാൻ പാടില്ല, നല്ല ഡ്രൈ ആയിരിക്കണം ചിക്കൻ. ഓക്കെ, വെള്ളമൊന്നും കാണാതെ നല്ല ഡ്രൈ ആക്കിയെടുത്ത് ഇപ്പം നമ്മുടെ ഉപ്പും മഞ്ഞപ്പൊടിയും തേച്ച് കൊടുത്ത് നമുക്ക് നമ്മുടെ മിക്സും കൂടെ നന്നായിട്ടിത് തേച്ച് കൊടുപ്പിക്കണം. ഓക്കെ, ആൻഡ് ദെൻ നമുക്കിതൊരു 1 അവർ നമുക്കിതൊരു ഫ്രിഡ്ജിലേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഓക്കെ, ഇപ്പം നമ്മളുടെ ചിക്കനിലെല്ലാം നമ്മളിത് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാം. സോ ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ 1 അവറായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന നമ്മുടെ കാഫ്രോൾ ചിക്കന് നമ്മളിനി വറുത്തെടുക്കാൻ പോവാണ്. ഇപ്പം ഞാൻ പാൻ വെച്ചു. നമുക്ക് പാൻ ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമ്മളിത് ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്, ഡീപ് ഫ്രൈ അല്ല. ഓക്കെ, നമ്മുടെ പാനൊക്കെ നന്നായിട്ട് ചൂടായി, നമുക്ക് അതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. എണ്ണയൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മുടെ ചിക്കനെ ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മുടെ എണ്ണയെല്ലാം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് തുറന്ന് വെച്ച് തന്നെ ഇതിനെ വേവിച്ചെടുക്കണം, വറുത്തെടുക്കണം. സോറി, നമുക്കിതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. നമുക്കിതിനെ മറിച്ചിട്ട് കൊടുത്ത് മറ്റേ സൈഡും കൂടെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു വെറൈറ്റി, ഒരു വ്യത്യസ്തമായിട്ട് കഴിക്കാൻ, ചിക്കൻ ഫ്രൈ കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, നമ്മുടെ ചിക്കൻ ഫസ്റ്റ് ബാച്ച് നമ്മൾ ഇട്ടത് നമുക്കൊന്നും കൂടെ അത് തിരിച്ചിട്ട് കൊടുത്ത് പ്രോപ്പറായിട്ട് കുക്കായിട്ടുണ്ടെങ്കിൽ അതിനെ മാറ്റാം. നമുക്കിങ്ങനെ തന്നെ വേണമെങ്കിൽ ഫ്രൈ ആയിട്ട് കഴിക്കാം. പക്ഷേ ട്രഡീഷണൽ വേയിൽ എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെയല്ല,
കാണിച്ചു തരാം. നമുക്ക് സെക്കൻഡ് ബാച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനെയും കൂടി ഒന്ന് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ സെക്കൻഡ് ബാച്ച് ചിക്കനും റെഡി ആയിരിക്കുവാണ്. അതുപോലെ നമുക്ക് അത് വേണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ തന്നെ വേണമെങ്കിൽ കഴിക്കാം. അതല്ല, നമുക്കിനി ഗ്രേവി ആയിട്ടാണ് വേണ്ടതെങ്കിൽ നമ്മൾ എന്നാ ചെയ്യുന്നത് നിർത്താം. അപ്പം ഇതെല്ലാം കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ഇട്ടിട്ട് നമ്മൾ ഗ്രേവി ഉണ്ടാക്കാനായിട്ട് നമ്മുടെ മിക്സിയിൽ നമ്മൾ അരച്ചെടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുക. ഓക്കെ, നമ്മുടെ ട്രഡീഷണൽ രീതിയിൽ നമ്മൾ നമ്മുടെ മിക്സി കഴുകി ആ ഒരു ഇച്ചിരി വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ച് ഇച്ചിരി ഒഴിച്ചോട് ഇച്ചിരി വെള്ളം ഒഴിച്ച് നമ്മൾ കുറച്ച് ഗരം മസാലയും കൂടെ തൂവുക. പിന്നെ മല്ലിയില ലാസ്റ്റ് ചോപ്പ് ചെയ്യുക. ഇപ്പം നമ്മളിത് അടച്ചു വെക്കുക. അടച്ചു വെച്ച് വേണമെങ്കിൽ ഇത് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പം നമ്മളുടെ ട്രഡീഷണൽ സ്റ്റൈലുള്ള ഗോവൻ കാഫ്രോൾ ചിക്കൻ റെഡി ആയിക്കാണ്. നമുക്കിനി ജസ്റ്റ് ഇതിൻ്റെ ചോപ്പിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചോപ്പ് ചെയ്തിട്ട് കൊടുക്കാം. ഒരു മല്ലിയിലയുടെ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എല്ലാവരും ജസ്റ്റ് വൺസ് എങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, കാരണം അത് വളരെ സിമ്പിളാണ് ആൻഡ് വളരെ ടേസ്റ്റിയുമാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാം. നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒന്ന് ട്രാൻസ്ഫർ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ കാഫ്രോൾ ചിക്കൻ ഇവിടെ റെഡി ആക്കുവാണ്. അതിന് നല്ല രസമുണ്ട്, കാണാൻ രസമുണ്ട്, ടേസ്റ്റ് നല്ലതാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. പുതിയൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ബൈ ഫോർ നൗ.